സ്പോർട്സ് കഫയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോപ്പ അമേരിക്കയിൽ ബ്രസീലുമായുള്ള സ്വപ്ന ഫൈനലിന് കളമൊരുക്കിയിരിക്കുകയാണ് അർജന്റീന. ഗോൾകീപ്പർ എമിലിയാനോ മാർട്ടിനസിന്റെ മാന്ത്രിക സേവുകളാണ് ലിയണൽ മെസ്സിയുടെ അർജന്റീനയെ രക്ഷിച്ചത്. സെമി ഫൈനലിൽ നിശ്ചിത സമയത്ത് ഇരു ടീമും ഓരോ ഗോൾ നേടിയതോടെയാണ് മത്സരം ഷൂട്ടൌട്ടിലേക്ക് നീങ്ങിയത്. ഷൂട്ടൌട്ടിൽ കൊളംബിയയുടെ 3 കിക്കുകൾ എമിലിയാനോ മാർട്ടിനസ് രക്ഷപ്പെടുത്തി. എതിരാളികളുടെ കിക്കുകൾ തടഞ്ഞത് മാത്രമല്ല, ഷൂട്ടൌട്ടിൽ അവരെ മാനസികമായി തളർത്തുന്ന എമിലിയാനോ മാർട്ടിനസിന്റെ വാക്കുകളും ശ്രദ്ധേയമായി. കൊളംബിയൻ താരങ്ങളെ പ്രകോപിപ്പിച്ച് സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു എമിലിയാനോ മാർട്ടിനസ്. യുവാൻ ക്വാഡ്രോഡോയുടെ ആദ്യ കിക്ക് തടയാൻ എമിലിയാനോ മാർട്ടിനസിന് കഴിഞ്ഞില്ല. രണ്ടാം കിക്ക് എടുക്കാൻ ഡേവിൻസൺ സാഞ്ചസ് ഓടിത്തുടങ്ങിയപ്പോൾ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ എന്നോട് ക്ഷമിക്കൂ സഹോദര എന്നാണ് എമിലിയാനോ മാർട്ടിനസ് വിളിച്ചു പറഞ്ഞത്. ഇതോടെ സാഞ്ചസിന്റെ ശ്രദ്ധ തെറ്റി. എമിലിയാനോ മാർട്ടിനസ് പെനാൾട്ടി രക്ഷപ്പെടുത്തി. അടുത്ത കിക്കെടുക്കാൻ വന്ന എറിവിനയോടും എമിലിയാനോ മാർട്ടിനസ് ഇത് ആവർത്തിച്ചു. നീ വളരെയധികം സമ്മർദ്ദത്തിലാണ്, നിനക്ക് ആഘോഷിക്കാനും സന്തോഷിക്കാനും കഴിയില്ല എന്ന് എനിക്കറിയാം. നിന്റെ കിക്ക് എങ്ങോട്ടാണ് എന്നും എനിക്കറിയാം. സമ്മർദ്ദം ഇല്ലാതാക്കാനാണ് നീ ചിരിക്കാൻ ശ്രമിക്കുന്നതെന്നും എമിലിയാനോ മാർട്ടിനസ് വിളിച്ചു പറഞ്ഞു. മിഗൽ ബോഹ കിക്കെടുക്കാനെത്തിയപ്പോൾ, നിനക്കത് സാധിക്കില്ല, ഇടവേളയിൽ നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു, ധൈര്യമുണ്ടെങ്കിൽ എന്നെ നോക്കൂ എന്നായിരുന്നു എമിലിയാനോ മാർട്ടിനസിന്റെ വാക്കുകൾ. ഇതിന് മറുപടി ആയാണ് ഗോൾ നേടിയ ശേഷം കൊളംബിയൻ താരം എമിലിയാനോ മാർട്ടിനസിന് മുന്നിൽ ഡാൻസ് ചെയ്ത് പ്രതികാരം അറിയിച്ചത്. കൊളംബിയയുടെ അവസാന കിക്കെടുക്കാൻ വന്ന എഡ്വിൻ കാർഡോണയെയും എമിലിയാനോ മാർട്ടിനസ് സമ്മർദ്ദത്തിലാക്കി. ഇതിനു മുൻപ് തന്നെ റഫറി അർജന്റീൻ ഗോളിക്ക് താക്കീത് നൽകിയിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെ വാക്കുകൊണ്ടും ഗോൾ കീപ്പിംഗ് മികവ് കൊണ്ടും എമിലിയാനോ മാർട്ടിനസ് കൊളംബിയയെ കണ്ണീരണിയിച്ചു. ഒരു സ്വപ്നം സഫലമാക്കാനുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഈ വിജയം ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകും. ഫൈനലിൽ ബ്രസീലിനെതിരെ ഇതിനേക്കാൾ മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നും മത്സരശേഷം എമിലിയാനോ മാർട്ടിനസ് പറഞ്ഞു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങൾക്ക് സ്പോർട്സ് കഫേയെ സബ്സ്ക്രൈബ് ചെയ്യുക.